ഹായ് ഫ്രണ്ട്സ്, ഞാൻ മൻസൂർ ബിൻ സയ്യിദ്. ഇൻഫോടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാംസങ്ങിൻ്റെ പുതിയ 5G ഫോണായ A71 എന്ന മോഡലിനെ കുറിച്ചാണ്. സാംസങ്ങിൻ്റെ A71 എന്ന മോഡലിൽ 4Gയും 5Gയും നമുക്ക് ലഭ്യമാണ്. ഇതിൽ 5G മോഡലാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്നത്. 24 മാസത്തെ വാറണ്ടി കമ്പനി ഇതിന് നൽകുന്നുണ്ട്. ഒട്ടേറെ നല്ല ഫങ്ഷൻസ് കമ്പനി ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുണ്ട്. 3 കളറിലായിട്ടാണ് A71 കമ്പനി ഇറക്കിയിട്ടുള്ളത്. അതിൽ ഇത് പ്രിസ്മ ക്യൂബ് ബ്ലൂ എന്ന മോഡലാണ്. അതുപോലെ പ്രിസ്മ ക്യൂബ് സിൽവറും ബ്ലാക്കും ഇതുപോലെ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. 8GB റാമും 128GB മെമ്മറിയുമാണ് ഈ ഒരു ഫോണിൽ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് ഇതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. മൊബൈലിൻ്റെ കൂടെ കമ്പനി എന്തെല്ലാമാണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ബോക്സിനകത്ത് ചെറിയൊരു പാക്കറ്റിലായിട്ട് സിം അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഇടാനുള്ള ട്രേ പുറത്തെടുക്കാനുള്ള പിന്നാണ്. അത് ഈ കാർട്ടൂണിൻ്റെ പുറത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്തായിട്ട് കാണുന്നത് ഈ ഒരു ഫോണിൻ്റെ വാറണ്ടി കാർഡ്, അതുപോലെ സർവീസ് നെറ്റ്വർക്ക് കാർഡ്, അത് വ്യത്യസ്ത ലാംഗ്വേജുകളായിട്ടുണ്ട്. അതുപോലെ കിക്ക് സ്റ്റാർട്ട് ഗൈഡ്, റീജിയണൽ കോഡ് ഗൈഡ്, അതോടൊപ്പം പ്രൊട്ടക്റ്റീവ് കേസും ഈ ഒരു മോഡലിൻ്റെ കൂടെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബോക്സിൻ്റെ അടുത്ത ഭാഗത്ത് മൊബൈൽ ഫോൺ മുകളിലായിട്ടും അതിന് താഴെയായിട്ട് മറ്റുള്ള ആക്സറീസും കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫോണിൻ്റെ താഴെയായിട്ട് സാംസങ്ങിൻ്റെ ഒറിജിനൽ ഇയർഫോണും അതുപോലെ ചാർജർ USB കേബിളും ചാർജർ അഡാപ്റ്ററും കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോണിൽ വരുന്ന ചാർജർ ടൈപ്പ് എന്ന് പറയുന്നത് C ടൈപ്പ് USB കേബിളാണ് വരുന്നത്. ഇരുവശവും ഒരേപോലെയുള്ള ഈ കേബിളിൻ്റെ ഒരു വശം പവർ അഡാപ്റ്ററിലും മറുവശം മൊബൈലിലും നമുക്ക് കണക്ട് ചെയ്യാം. 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു കേബിൾ നമുക്ക് നൽകുന്നുണ്ട്. സാംസങ്ങിൻ്റെ A70ക്കും 70Sനും ശേഷം അപ്ഡേറ്റഡ് ആയ ഈ മോഡൽ പെർഫോമൻസിലും ക്യാമറയിലും വളരെയേറെ ഇമ്പ്രൂവ്ഡ് ആയിട്ടാണ് കമ്പനി ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഡിസ്പ്ലേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാംസങ് ഫോണുകളുടെ പ്രധാന മേന്മകളിലൊന്ന് അവരുടെ ഡിസ്പ്ലേ ക്വാളിറ്റി തന്നെയാണ്. ഈ ഫോണിലും വളരെ മികച്ച ഡിസ്പ്ലേ ആണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഗൊറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ ഗ്ലാസ്സിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷനോട് കൂടിയ 6.7 ഇഞ്ച് ഫുൾ HD പ്ലസ് സൂപ്പർ അമോൾഡ് ഇൻഫിനിറ്റി OLED ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പിക്സൽ ഡെൻസിറ്റി എന്നത് 393 PPIയും ആസ്പെക്ട് റേഷ്യോ എന്നത് 20:9ഉം സ്ക്രീൻ ടു ബോഡി റേഷ്യോ 87.2%. 185 ഗ്രാം ഭാരം വരുന്ന ഈ ഫോണിൻ്റെ നീളം 16.25 സെൻറ്റിമീറ്ററും വീതി 7.55 സെൻറ്റിമീറ്ററും തിക്നെസ് 0.81 സെൻറ്റിമീറ്ററുമുള്ള ഈ ഫോണിന് റൗണ്ട് കവേർഡ് ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. അലൂമിനിയം ഫ്രെയിമിൽ ഗ്ലാസും പ്ലാസ്റ്റിക്കും മിക്സ് ചെയ്ത ഗ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഫോണിൻ്റെ ബാക്ക് സൈഡ് ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ ഇടതുവശത്തായി L ഷേപ്പിൽ 4 ക്യാമറയും ഒരു ഫ്ലാഷുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 64 മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറയും 5 മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറയും 5 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയുമാണ് ഇതിലുള്ളത്. ഇതുപയോഗിച്ച് 4K വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ക്യാമറയുടെ ക്വാളിറ്റിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനുമെല്ലാം നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് സാധിക്കും. ഇതിൻ്റെ താഴെ ഭാഗത്ത് സ്പീക്കർ ഗ്രിൽ കാണാം. സിംഗിൾ സ്പീക്കറാണ് ഈ ഫോണിൽ വരുന്നത്. അതിനുശേഷം കാണുന്നത് മൈക്ക്, ശേഷം ടൈപ്പ് C USB പോർട്ട്, 3.5mm ഹെഡ്ഫോൺ ജാക്ക് എന്നിവയും കാണാം. ഫോണിൻ്റെ കൂടെ വരുന്ന ഈ ഒരു ചാർജർ ഇരുവശവും ടൈപ്പ് C കേബിൾ ആയതുകൊണ്ട് ഈ രീതിയിൽ ഏത് വശം വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം. 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഈ കേബിൾ വഴി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഫോണിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് മെമ്മറി കാർഡ് അല്ലെങ്കിൽ സിം കാർഡ് ഇടാനുള്ള ട്രേ കമ്പനി കൊടുത്തിട്ടുള്ളത്. ഫോണിൻ്റെ കൂടെ വരുന്ന എജക്ഷൻ പിൻ ഉപയോഗിച്ച് ഈ രീതിയിൽ നമുക്ക് ട്രേ പുറത്തെടുക്കാൻ സാധിക്കും. ഡുവൽ സിം കാർഡ് സ്ലോട്ടും SD കാർഡ് സ്ലോട്ടും അടങ്ങുന്ന ട്രിപ്പിൾ സ്ലോട്ട് ട്രേ ആണ് ഇതിലുള്ളത്. SD കാർഡ് സ്ലോട്ട് വഴി 1 TB വരെയുള്ള SD കാർഡ് നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഫോണിൻ്റെ വലതുഭാഗത്തായിട്ടാണ്
വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടണും പവർ ബട്ടണും കൊടുത്തിരിക്കുന്നത്. പവർ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് ഈ ഫോൺ ഓണാക്കി നോക്കാം. ഫ്രണ്ട് ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെൻറ്റർ പഞ്ച് ഹോൾ ഡിസ്പ്ലേയുടെ മുകളിൽ മധ്യഭാഗത്തായിട്ടാണ് 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. f2.2 32 മെഗാ പിക്സൽ വൈഡ് ക്യാമറയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സെൽഫി ക്യാം ഉപയോഗിച്ച് നമുക്ക് 30 FPS-ൽ 4K വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അടുത്ത ഇതിൻ്റെ പ്രൊസസ്സറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എക്സിനോസ് 980 എന്ന പ്രൊസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ 5G സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒക്ടകോറിൻ്റെ കോർട്ടെക്സ് 77ൻ്റെയും കോർട്ടെക്സ് A55ൻ്റെയും ഡുവൽ സപ്പോർട്ട് ഈ ഫോൺ നൽകിയിട്ടുണ്ട്. മാലി G76 MP5 എന്ന GPU ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് 10 1 UI 2.1 OS ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. UFS 2.1 സ്റ്റോറേജ് ടൈപ്പാണ് ഇതിലുള്ളത്. 128 GB മെമ്മറിയും 8 GB റാമും അടങ്ങുന്ന ഈ ഫോണിൽ ഗെയിമിംഗ് എക്സ്പീരിയൻസ് മെച്ചപ്പെടുത്താൻ വേണ്ടി ഗെയിമിംഗ് ബൂസ്റ്റർ എന്ന ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4500 mAh നോൺ റിമൂവബിൾ ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏകദേശം 60 to 80 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കും. 5G കാറ്റഗറിയിൽ ഇത്രയും ഫങ്ഷൻസ് ഉള്ള വിപണിയിൽ ലഭ്യമായ മറ്റു ബ്രാൻഡുകളുടെ മോഡലുമായി താരതമ്യം ചെയ്യുമ്പോൾ സാംസങ്ങിൻ്റെ A71 സ്വല്പം റേറ്റ് കൂടുതലാണ്. എന്നാൽ സാംസങ് എന്ന ബ്രാൻഡ് നെയിം വാല്യൂ അനുസരിച്ച് ഇത് റേറ്റ് കൂടുതൽ എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. നേരത്തെ പ്രിൻ്റ് ചെയ്ത ഒരു കളർ ഫോട്ടോ പ്രിൻ്റ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ ലെൻസിലൂടെ കാണുമ്പോഴുള്ള ആ ഒരു മാറ്റമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. എത്രത്തോളം ആ ഒരു ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ ക്ലാരിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗ്ലാസ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഗ്ലോസി ടൈപ്പിലുള്ള ഈ ഒരു ബോഡി ഈ ഒരു ഫോണിൻ്റെ അട്രാക്ഷൻ കൂട്ടുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.